ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു പ്ലാൻ ലവേഴ്സ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീണ്ടും ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഈ കാലാവസ്ഥ നമുക്ക് ചെടികളൊക്കെ നട്ടു വളർത്താൻ പറ്റിയ കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇന്ന് കുറച്ച് ചെടികളും കൂടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ്. അന്നേരം വീഡിയോയിലോട്ട് നമുക്ക് പോകാം. പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണാം. നമുക്ക് കൊറിയർ കിട്ടിയേക്കുന്നത് ഇങ്ങനെയാണ്. കുഴപ്പമൊന്നുമില്ല, പുറമേ കണ്ടിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന പ്ലാന്റ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കൊറിയറൊക്കെ വരുമ്പം ഇച്ചിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകൾ കാണും. അത് ആ ബൈൻഡിനകത്ത് തട്ടി ഇരുന്നോണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ആ ഇല എമ്മക്ക് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി, പ്രശ്നമില്ല. ഞാൻ ഹാപ്പിയാണ്, നല്ല പ്ലാന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ കൊറിയർ വരുന്ന പ്ലാന്റൊക്കെ ഞാൻ പാക്ക് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ മുക്കി വെക്കും. കുറച്ച് നേരം അതൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയാണ് നമ്മളത് മുക്കി വെക്കുന്നത്. ഇതൊരു ഇങ്ങനെ വരും, കൊറിയർ വഴി വരുമ്പോഴത്തേക്ക് പ്ലാന്റിനൊക്കെ ഒരു ക്ഷീണമൊക്കെ സംഭവിക്കും. അതിനകത്ത് എന്തെങ്കിലും അണുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ചാകാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ വെള്ളത്തിൽ കലക്കി വെക്കുന്നത്. പ്ലാന്റൊക്കെ നമുക്ക് നല്ല ആരോഗ്യത്തോടുകൂടിയാണ് കിട്ടിയിരിക്കുന്നത്, ഒരു കുഴപ്പവും ഇല്ല. ഇത് മൂന്ന് കളറ് ഡെയ്സിയുടെ തൈയാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ബിഗോണിയ, കട്ട അടുക്കുള്ള ബിഗോണിയ റെഡ്. പിന്നെ ഇതൊരു ജമന്തി, നല്ല ഒരു കളറാണ്, കണ്ടോ ഫ്ലവറൊക്കെ ഉണ്ട്, നല്ലതായിട്ടിരിക്കുന്ന. പിന്നെ നമുക്ക് കട്ടയടിക്കിൻ്റെ ബോത്സമാണ്. ഇത് ഇങ്ങനെ ഇതിനകത്ത് ബൈൻഡ് പെട്ടിക്കകത്ത് ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് അതിൻ്റെ ഇലയ്ക്ക് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഒന്ന് വെള്ളത്തിലോട്ടൊന്ന് ഇറക്കി വെക്കാം. വാങ്ങിയേക്കുന്ന പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് വീഡിയോയുടെ അവസാനം ഞാൻ കൊടുത്തിരിക്കാം. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിരിക്കാം. ഇത് പ്ലാന്റ് വന്നിരിക്കുന്നത് എനിക്ക് ഇടുക്കിയിൽ നിന്നാണ്. മാളു എന്ന് പറയുന്ന സെല്ലറാണ് എനിക്ക് പ്ലാന്റ് അയച്ചു തന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ പ്ലാന്റ് ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പം നിൽക്കുന്ന, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ ഞാൻ നേരത്തെ വാങ്ങിയിട്ടുള്ള പ്ലാന്റ് ഏതാണെന്ന്. ഇത് വാങ്ങിയിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ജമന്തി ഉണ്ട്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പ്ലാന്റൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഓടിപ്പോയി ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ. ഓക്കെ, ബൈ ബൈ.